ലങ് സൗണ്ട്സ് ഏതൊക്കെയെന്ന് നോക്കാം. നോർമൽ ലങ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ബ്രോങ്കിയൽ സൗണ്ടാണ്. അത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് സൗണ്ടാണ്. പിന്നെ വെസിക്കുലർ സൗണ്ട് ഈസ് ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് സൗണ്ട്. പിന്നെ നോർമൽ റെസ്പിറേഷന് യൂപ്നിയ എന്ന് പറയും. അടുത്ത അബ്നോർമൽ സൗണ്ട് എന്ന് പറയുമ്പോൾ വീസിങ് സൗണ്ട് കേൾക്കുന്ന ആസ്മ പേഷ്യൻറ്റിനാണ്. അതായത് നമ്മൾ സ്മാൾ ഒബ്സ്ട്രക്ഷൻ ഓഫ് ദ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ്. പിന്നെ അടുത്ത സ്ട്രൈഡർ സൗണ്ട്സ് എന്ന് പറയുമ്പോൾ ഹൈ പിച്ച്ഡ് സൗണ്ട്സ് ആണ്, അല്ലെങ്കിൽ സിവിയർ ഒബ്സ്ട്രക്ഷൻ ഓഫ് ദ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ്. അടുത്ത ക്രാക്കിൾ സൗണ്ട് എന്ന് പറയുന്നത് ഇത് ടി വിക്കും പൾമണറി എഡിമയ്ക്കും കേൾക്കുന്ന ഒരു സൗണ്ടാണ് ക്രാക്കിൾ സൗണ്ട്. അടുത്ത റോഞ്ചി സൗണ്ട് എന്ന് പറയുമ്പോൾ COPD പേഷ്യൻറ്റും ക്രോണിക് ബ്രോങ്കൈറ്റിസ് പേഷ്യൻറ്റും കേൾക്കുന്ന സൗണ്ടാണ്. അബ്നോർമൽ സൗണ്ട് എന്ന് പറയുമ്പോൾ വീസിങ് സൗണ്ട് ഉണ്ട്, സ്ട്രൈഡ് സൗണ്ട് ഉണ്ട്, ക്രാക്കിൾ സൗണ്ട് ഉണ്ട്, റോഞ്ചി സൗണ്ട്സ് ഉണ്ട്.